മോനെ, നാളെ നിന്റെ ജന്മനാളാണ്. മോനെ അമ്മയെ കാണാൻ വരില്ലേ? പിന്നെ ഞങ്ങൾ ആരും എടുത്തില്ലെന്ന്. ഞാൻ എന്റെ ബെഡ്റൂമിൽ വെച്ചിരുന്നാണല്ലോ. വെച്ച സ്ഥലം മാറിയതാവും. ഞാൻ എവിടെയൊക്കെ പോയെന്ന് ആരെങ്കിലും ചോദിച്ചോടാ. ഞാൻ ഞാൻ എന്റെ അമ്മയെ കാണാൻ പോയത്. ഈ ലോകത്തെ ഞാനുമായി ബന്ധിപ്പിക്കുന്ന കണ്ണി എന്റെ അമ്മ എവിടെയാണെന്നറിയോ? പ്രാന്താശുപത്രിയിൽ. പ്രാന്താശുപത്രിയിൽ എന്റെ അമ്മയ്ക്ക് ഭ്രാന്താണ്. സ്വന്തം മകനെ പോലും തിരിച്ചറിയ കഴിയാത്ത. എനിക്കത് മറക്കണം. എനിക്ക് എന്റെ അമ്മയുടെ മുഖം മറക്കണം. ഐ വാണ്ട് ടു ഡൈ. ഐ വാണ്ട് ടു ഡൈ. ഐ വാണ്ട് ടു ഡൈ. ഞാൻ
ഞാൻ വിളിച്ചത് അത് എന്താ പ്രശ്നം എന്ന് വെച്ചാ പറ. ഉഷയുടെ നാട്ടിൽ നിന്ന് ആ പെൺകുട്ടിയുടെ അനിയത്തി വന്നിട്ടുണ്ട്. ഉഷ ഇതുവരെ അവരുടെ വീട്ടിൽ ചെന്നിട്ടില്ല പോലും. അന്ന് കാലത്ത് വണ്ടിക്ക് പോകുന്നാണല്ലോ എന്നോട് പറഞ്ഞത്. അങ്ങനെയാ ഞാനും ധരിച്ചത്, പക്ഷെ ഇതുവരെ അവിടെ ചെന്നിട്ടില്ല. ആലോചിക്കുമ്പോ പലതും തോന്നുമല്ലോ. ഇനി ആ കുട്ടി വല്ല അപകടവും കാണിച്ചിരിക്കോ? താണ്ടി ഒരുമാതിരി ദുഷ്ടചിന്തകളെ ഉള്ളൂ, ഗുരുത്തക്കേടേ തോന്നു. അല്ല, താൻ പറഞ്ഞപ്പോ എനിക്കും ഒരു പുലിവാലാണെന്ന് നോക്കണം. മനുഷ്യന് ഒരു സ്വസ്ഥതയില്ല. എന്നിട്ട് ആ കുട്ടിയുടെ അകത്തുണ്ട്. താൻ വല്ലതും എഴുന്നള്ളിച്ചോ? ഞാൻ വിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്നാ മിണ്ടാതെ എന്റെ കൂടെ നിന്നാ മതി, ഞാൻ കൈകാര്യം ചെയ്തോളാം. ഗുണങ്ങൾ ഇരിക്കെ. ഉഷയുടെ അനിയത്തി അല്ലേ? എന്താ പേര്? എന്നെ ഓർക്കുന്നുണ്ടോ? ഞാൻ അച്ഛൻ്റെ ഒരു പഴയ ശിഷ്യനാ. പഠിക്കുന്ന കാലത്ത് ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അന്ന് കുട്ടിതാ എത്ര ഉള്ളൂ. നമ്മളെ മനസ്സിലായില്ലല്ലോ. ഞാൻ ഡ്രോയിങ് മാഷ്. അക്കിത്തം ഓർമ്മയില്ലേ? അപ്പോ ഉഷ വീട്ടിൽ വന്നില്ല അല്ലേ? തിരുവനന്തപുരത്ത് പോയിരിക്ക അല്ലേ? അല്ല, വീട്ടിൽ വന്നിട്ടേ പോകുന്നാണല്ലോ എന്നോട് പറഞ്ഞിരുന്നത്. അവിടെ അസംബ്ലി തുടങ്ങിയല്ലോ, അത് കവർ ചെയ്യാൻ തിരുവനന്തപുരത്ത് പോകുന്ന എന്നോട് പറഞ്ഞിരുന്നു. ഇന്നലെ കൂടെ എന്നെ അവിടെ നിന്ന് വിളിച്ചിരുന്നു. ഇവിടെ സമരവും ബഹളവും ഒക്കെ പത്രത്തിൽ വായിച്ചപ്പോ അച്ഛനൊരു പേടി, അന്വേഷിച്ചിട്ട് വരാൻ പറഞ്ഞാ. അച്ഛനോട് ഒന്നും പേടിക്കണ്ടെന്ന് പറയണം. അല്ല, നിങ്ങൾ എങ്ങനെ വന്നേ? ട്രെയിനില്ല. ആഹാരമല്ല കഴിച്ചോ? അപ്പൊ ചാക്കോച്ചാ, ഇവർക്ക് ഇന്ന് വൈകുന്നേരത്തെ ട്രെയിൻ തന്നെ പോകാലോ. ഒരു ടിക്കറ്റ് എന്താണെന്ന് അറിഞ്ഞു കൊടുക്കും. അത് ഞാൻ അറിഞ്ഞു. അപ്പൊ ഞാൻ ഇറങ്ങട്ടെ. അച്ഛനോട് ഒട്ടും പേടിക്കണ്ടെന്ന് പറയും. ഉച്ച ഒരാഴ്ചക്ക് അങ്ങ് എത്തും. അച്ഛനോട് എന്നെ അന്വേഷണം പറയണം. ഞാൻ വരട്ടെ. ഓക്കെ. നമ്മുടെ കാര്യം എന്താടാ?